മേഘയുടെ ഒളിച്ചോട്ടം ഒരു പാൻ ഇന്ത്യൻ ഒളിച്ചോട്ടമായി മാറി. അതെങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല. കേരളത്തിലെ കുറച്ച് യൂട്യൂബേഴ്സിൽ ഇങ്ങനെ വന്നു, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് അങ്ങനെയുള്ള കുറച്ച് ചാനലുകളൊക്കെ വന്നു. ഈ ഒളിച്ചോട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അത് ഈ ഓടിപ്പോകുന്നതാണ്. രാത്രിയിൽ വന്ന് ആ നെയ്റ്റിയോട് കൂടി ആ കുറേ ബാഗും ബിഗ് ഷോപ്പറൊക്കെ എടുത്തുകൊണ്ട് ഓടിപ്പോണില്ലേ, അതാണ് ഭയങ്കരമായിട്ട് വൈറലായത്. അതുപോലെ തന്നെ ഇപ്പോൾ പാൻ ഇന്ത്യൻ എന്ന് ഞാൻ പറയാൻ കാരണം പാൻ ഇന്ത്യൻ തന്നെയാണ്. നിങ്ങൾക്ക് ഞാൻ കുറേ വീഡിയോകൾ വെച്ച് തരാം, നിങ്ങളതൊന്ന് ചിന്തിച്ച് നോക്ക്. മോഹൻലാലിനും മമ്മൂട്ടിക്ക് പോലും കഴിയാത്തതാണ് മേഘ ഒരൊറ്റ രാത്രി കൊണ്ട് സാധിച്ചെടുത്തത്. ഇതുപോലെ ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിയും ഇന്നവരെ ഉണ്ടായിട്ടില്ല. ഒരു ഒറ്റ രാത്രി കൊണ്ട് ഹിന്ദി, ഇവിടെ തമിഴ്, തെലുങ്ക്, കന്നഡ, അത് ഒരു വീഡിയോ ഒന്നല്ല, ചറപ്പറാന്ന് തന്നെ വീഡിയോ. എൻ്റെ പൊന്നെ, ഇതുപോലെ ഒരു വീഡിയോ കേരളത്തിൽ വന്നിട്ട് ഒരു വീഡിയോ ഇതുപോലെ വൈറലായിട്ട് വേറെ അന്യഭാഷകളിലേക്ക് പോയിട്ടില്ല. ഒക്കെ ഇവിടെ തന്നെ കിടന്ന് വട്ടം തിരിയാറ്. പക്ഷേ ഈ ഒരു ഒറ്റ വീഡിയോ, ഈ ഒളിച്ചോടുന്ന ആ ഓടുന്ന ഒരു സീൻ വെച്ചിട്ട് എത്ര പേരാ തമിഴിൽ റിയാക്ട് ചെയ്ത് നോക്കണത്, തെലുങ്കിൽ റിയാക്ട് ചെയ്ത് നോക്കണത്, അതുപോലെ തന്നെ കന്നഡത്തിൽ റിയാക്ട് ചെയ്ത് നോക്കണത്. ഇനി റിയാക്ട് ചെയ്യാനായിട്ട് ഹിന്ദിയിൽ എന്തോരാ റിയാക്ട് ചെയ്ത് നോക്കണത്. ഇനി ഇന്ത്യയിൽ വേറെ ഭാഷയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സിനിമ, നമ്മുടെ അഖിൽ മേഘയുടെ സിനിമ പാൻ ഇന്ത്യൻ സിനിമയായിട്ട് മാറി. ഈ ഒളിച്ചോട്ടം എന്താണ്, ഈ ഒളിച്ചോട്ടത്തിൻ്റെ പ്രത്യേകത, അതൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. നമുക്കിത് മുഴുവനൊന്നിരുന്ന് കാണാം. ആ കണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ പിന്നിലത്തെ രഹസ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പറയാം. दुश्मन मिले हजार लेकिन बीवी ना मिले गद्दार। भाई केरला के इस इन्फ्लुएंसर की बीवी एक बस कंडक्टर के साथ भाग गई। इस इन्फ्लुएंसर का नाम अखिल एनआरडी है और इसके ऑलमोस्ट 2 मिलियन फॉलोअर्स है। अखिल और मेघा की शादी हुई थी नवंबर 2024 में और इनको सब आइडियल कपल मानते थे। फिर एक दिन अचानक मेघा लापता हो जाती है और अखिल पुलिस में मिसिंग की कंप्लेंट डालता है और पुलिस इन्वेस्टिगेशन में सीसीटीवी पे दिखता है कि मेघा कुछ लगेज लेके जा रही होती है और सामने वो बस कंडक्टर आदमी होता है और एक कार होती है। तो मेघा कार में जाके बैठ के भाग जाती है। मतलब भाई बंदे के 2 मिलियन फॉलोअर्स होने के बाद भी बस कंडक्टर के साथ भाग गई। इसका मतलब समझ भैया आजकल की लड़कियों को चाहिए क्या। केरल का एक बहुत फेमस कंटेंट क्रिएटर है अखिल एनआरडी, उसकी वाइफ मेघा नायर बस कंडक्टर के साथ भाग गई। या तो बोलते हैं लड़की को पैसा चाहिए, हस्बैंड के लुक्स चाहिए, फ्रीडम चाहिए, इस लड़की के पास सब कुछ था। अखिल एक फेमस यूट्यूबर है, यूट्यूबर्स के 5 मिलियन फॉलोअर्स है, इंस्टाग्राम पे 5 మిలియన్ సబ్స్క్రైబర్స్ ఉన్న యూట్యూబర్ వైఫ్ బస్ డ్రైవర్తో వెళ్ళిపోయింది. వినడానికి ఇది చాలా ఆశ్చర్యంగా అనిపించిన నిజం ఇది. 5 మిలియన్ సబ్స్క్రైబర్స్ అంటే సుమారు నెలకు 10 లక్షల ఆదాయం ఉంటుంది. మలయాళ యూట్యూబర్ అఖిల్, అతని భార్య మేఘా నాయర్ 2022లో లైక్ చేయను, ఎవ్వరికి డిఎం పెట్టను అని పెళ్లి మండపంలో పెళ్ళానికి మాటిచ్చాడు. కానీ తీరా చూస్తే ఆమె అతని ప్రేమను వదిలేసి ఒక బస్ కండక్టర్ తో లేచిపోయింది. కేరళకి చెందిన ఫార్మర్ మర్చెంట్ నేవీ ఆఫీసర్, పాపులర్ కాంటెంట్ క్రియేటర్ అండ్ యాక్టర్ అఖిల్ ఎన్ఆర్డి ఇంకా మేఘా నాయర్ ది ఒక పర్ఫెక్ట్ లవ్ మ్యారేజ్. నవంబర్ 2024 లో అయిన వీళ్ళ మలయాళ సోషల్ మీడియా ఇన్ఫ్లుయెన్సర్ అఖిల్ ఎన్ఆర్డి భార్య మేఘాకు సంబంధించిన వ్యవహారం ప్రస్తుతం సోషల్ మీడియాలో వైరల్ గా మారింది. అఖిల్ ఎన్ఆర్డి వెల్లడించిన వివరాల ప్రకారం తన భార్య మేఘా ఇంట్లో కనిపించకపోవడంతో ఇంటి పరిసరాల్లోని సీసీటీవీ இவங்கள மாதிரி தான் லவ் பண்ணணும்னு இவங்களோட வீடியோஸ் பார்க்கும்போது தோணும். அகில் அண்ட் மேகா 2 வருஷத்துக்கு முன்னாடி லவ் பண்ணி கல்யாணம் பண்ணிக்கிறாங்க. இவங்க 2 பேருமே இன்ஸ்டாகிராம்ல ஃபேமஸான வைரல் கப்பிள்ஸ். இவங்களோட வீடியோஸ் பார்க்கும்போது இந்த மாதிரி அண்டர்ஸ்டாண்டிங் பார்ட்னர் கிடைச்சா நம்ம லைஃபும் ரொம்ப அழகா இருக்கும்ல அப்படின்னு சொல்லி எல்லாருமே யோசிப்பாங்க. இந்த கப்பிளோட வீடியோஸ் பார்க்கறதுக்கே மில்லியன் கணக்கான ஃபாலோவர்ஸ் இருக்காங்க. ஒரு நாள் அகில் தூங்கி எழுந்து பார்க்கும்போது அவரோட பக்கத்துல மேகா இல்ல. மேகா எங்க போனாங்க அப்படின்னு சொல்லி ரொம்ப பதறாரு. அவருக்கு ஒண்ணுமே புரியல. எல்லா இடத்துலயும் தேடுறாரு. கடைசியா போலீஸ் ஸ்டேஷன்ல போய் கம்ப்ளைண்ட் கொடுக்கறாரு. போலீஸ் கேஸ் ஃபைல் பண்ணி சர்ச் பண்ண ஆரம்பிக்கிறாங்க. அப்பதான் சிசிடிவி கேமரா எல்லாத்தையும் செக் பண்ணி பார்த்திருக்காங்க. சிசிடிவியை செக் பண்ணி பார்த்ததுக்கு அப்புறம் தான் தெரிஞ்சது அவரோட ஒரு நம்பிக்கையை உடைக்கிற மாதிரி ஒரு நைட் எது பேக் தூக்கிட்டு ஓடுற மாதிரி இருக்குல்ல. இந்த ஒரு சம்பவம் தான் இப்ப கேரளாவை ரொம்ப உலுக்கி இருக்கு. நிறைய பேர் சோசியல் மீடியாவை ஃபாலோ பண்ற நிறைய பேர் வந்து ரொம்ப சோகமா இருந்துட்டு இருக்காங்க. என்ன அப்படின்னா அதுல ஓடிட்டு இருக்கிற அந்த பெண் யாரு அப்படின்னு பாத்தீங்கன்னா மேகா, யாரோட மனைவி அப்படின்னு பாத்தீங்கன்னா அகில். இவங்க 2 பேருமே சோசியல் மீடியா இன்ஃபுளுன்ஸுங்க. இவங்க 2 பேரும் ஆக்சுவலா காதலிச்சுதான் திரும்ப. இந்த மாதிரி ட்ரூ லைஃப் இன்சிடென்ட்ஸ்க்கு மறக்க பிரணவ் ஒரு ஃபாலோ பண்ணிக்கோங்க. இப்போ டிஎம்ல வந்து கூட ப்ரோ அகில் ப்ரோ பத்தி பேசுங்கன்னாங்க. யார் அகில்? நம்ம இதுல இருக்காரு பாத்தீங்களா, இவர் தான் வந்து அகில், அது அவரோட ஒய்ஃப். ஆக்சுவலி என்ன ஆயிருக்குன்னா கேரளால இவங்க ஒய்ஃப் வந்து இவரை விட்டுட்டு வேற ஒருத்தன கூட ஓடி போயிட்டாங்க. ஆனா அவங்க காமிச்ச ஒரு ஃபேஸ் இன்ஸ்டாகிராம் ஆகட்டும், நிறைய வீடியோஸ்ல ஆகட்டும் ரொம்ப ஹாப்பியா இருக்கிற மாதிரி, சந்தோஷமா இருக்கிற மாதிரி போர்ட்ரேட் பண்ணிருக்காங்க. காயங்குளம் 14 ரூபா. மனைவி மேகா நாயர் சம்பந்தமான ஒரு விஷயம் தான் இப்ப சோசியல் மீடியால பரபரப்பா பேசப்பட்டுக்கிட்டு வருது.
ஆக்சுவலாக இன்ஸ்டாகிராம் மற்றும் யூடியூப்ல காமெடி என்டர்டெயின்மெண்ட்ஸ் கண்டென்ட்ஸை ஷேர் பண்ணிக்கிட்டு வரது மூலமா பிரபலமானவர் தான் அகில் என்ஆர்டி. சொல்லப்போனால் அகில் என்ஆர்டி சோஷியல் மீடியாவில் கிடைச்ச பிரபலத்தை தொடர்ந்து സിനിമയിലും നടിക്ക ആരംഭിച്ചിരിക്കാറ്. മേലും ഇതിക്കിടയിൽ ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ ഒളിച്ചോട്ടങ്ങൾ നടന്നിരിക്കുന്നു. സെലിബ്രിറ്റികളുടെ ഭാര്യമാർ പോയിട്ടുണ്ട്, സാധാരണക്കാരുടെ ഭാര്യമാർ പോയിട്ടുണ്ട്, വലിയ വലിയ ഡോക്ടേഴ്സിൻ്റെ ഭാര്യമാർ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഒളിച്ചോടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒളിച്ചോട്ടം മാത്രം ഇത്രയും വൈറലാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറേ ആൾക്കാർക്ക് അഖിലിനെ ഭയങ്കര ദേഷ്യമുണ്ട്. അസൂയ കുശുമ്പ് ഉള്ള നാട്ടുകാരനെ കുറേ ഉണ്ട്. അവർ തന്നെ അവരെ സുഹൃത്തുക്കൾക്ക് ഈ തമിഴിലെ കുറച്ച് വ്ളോഗേഴ്സ് ഉണ്ട്, അവർക്ക് അയച്ചു കൊടുക്കണം. അവരവിടെ ചീന് കണ്ടിട്ടാണ് തെലുങ്കിലേക്ക് പോയത്, കന്നഡത്തിലേക്ക് പോയത്. അങ്ങനെ പല ഭാഷകളിലും ഇത് പ്രചരിക്കാനായിട്ടുള്ള കാരണം കേൾക്കുന്നവർക്കൊക്കെ ഭയങ്കര ഒരു തമാശയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഭർത്താവിനെ ഉറക്കി കെടുത്തിക്കൊണ്ട് ഭാര്യ ഇതുപോലെ ചട്ടിയും കല്ലെടുത്ത് ഓടി പോണത് ഒരു വലിയൊരു പുതുമയാണ്. പലരും കോടതി കൂടിയാണ് ഇപ്പോൾ ഡൈവേഴ്സൊക്കെ നടക്കാറ്. അപ്പോൾ ഇത് ഇങ്ങനൊരു ഇത് കണ്ടപ്പോൾ ഏത് ഭാഷയിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് എല്ലാവർക്കും ഇതൊരു പുതുമയാണ്. അവരൊക്കെ വ്ളോഗ് ചെയ്തു. അങ്ങനെ ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് മാറി. ഇപ്പം എല്ലാ ദുഃഖങ്ങളും മറന്ന്, എല്ലാ വിഷമങ്ങളും മറന്ന്, ഭാര്യ പോയുള്ള സങ്കടമൊക്കെ മറന്ന് മൂപ്പരിപ്പോൾ ജീവിതത്തിൻ്റെ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വന്നിരിക്കുക. മൂപ്പരൊരു വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്, ഒരു റീലെടുത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വന്ന കമൻറ്റുകളൊക്കെ മറ്റുള്ള കാര്യങ്ങൾക്ക് ഇത് നീണ്ട കാരണം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.